വൂഫറിൻ്റെ ആയാലും സ്പീക്കറിൻ്റെ ആയാലും ഈ ഡസ്റ്റ് ക്യാപ്പ് ഉള്ളിലോട്ട് തള്ളിപ്പോയിട്ടാകുമ്പം കാണാൻ നമുക്ക് പുറമേ നിന്ന് ഇപ്പം ഗ്രില്ലെല്ലാം അയച്ച് വെച്ചിട്ട് വെക്കുന്നതാണെങ്കിൽ കാണാൻ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ അത് എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് നിർത്തിയെടുക്കാമെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതിന് ഈ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഗ്ലൂ ഗണ്ണിൻ്റെ അകത്ത് വരുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, ആ സ്റ്റിക്ക് ഒരു ചെറുതായിട്ടൊന്ന് അയൺ വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ലൈറ്റർ വെച്ചിട്ടോ എങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ അടിഭാഗം ചൂടാക്കിയതിന് ശേഷം ആ ഡസ്റ്റ് ക്യാപ്പിൻ്റെ മുകളിൽ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. കുറച്ച് സമയം അത് ഫുള്ളായിട്ട് ആറുന്നത് വരെ വെക്കണം. ഒരു 10-20 സെക്കൻഡ് വെച്ചാൽ മതി. അത് ഫുള്ളായി ആറുന്ന വരെ വെച്ച് അതിന് ശേഷം അത് പതുക്കെ മുകളിലോട്ട് റിമൂവ് ചെയ്ത് എടുക്കുക. പതുക്കെ അപ്പോൾ ആ ഗ്ലൂ സ്റ്റിക്കിൻ്റെ ചെറിയൊരു ഗമ്മോ അതിലുള്ളൊരു ഇതുണ്ടാവും. അത് നമുക്ക് ഒരു ക്ലീനക്സ് ഇട്ടിട്ട് ക്ലീൻ ചെയ്താൽ അത് നമ്മൾ നല്ല ക്ലോത്ത് ഇട്ട് ക്ലീൻ ചെയ്താൽ തന്നെ പോവും. ഇല്ലെങ്കിൽ പിന്നെ ക്ലീനക്സ് ഇട്ടിട്ട് ജെല്ല് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.